സാധാരണ നമ്മൾ കുട്ടിക്കാലത്തെ കുറിച്ച് പറയുമ്പോൾ ഏറ്റവും മധുരോധരമായ ചില സ്മരണകളാണ് നമുക്കുള്ളത്. കുട്ടികൾ ദൈവത്തിൻ്റെ വരദാനമാണെന്നാണ് നമ്മൾ സാധാരണ പറയാറുള്ളത്. പക്ഷേ ഇതേ കുട്ടികൾ തന്നെ പലതരത്തിലുള്ള ആശങ്കകളും ആകുലതകളും വിഹ്വലതകളും ഒക്കെ കടന്നു പോകുന്നത് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കുട്ടികളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനും അവരുടെ മനസ്സിനെക്കുറിച്ചും അവരുടെ തലച്ചോറിനെക്കുറിച്ചുള്ള അറിവുകൾ നമുക്ക് പങ്കുവെക്കാനുള്ള ഒരു അവസരമായാണ് ഞാനിതിനെ കാണുന്നത്. ഒരു പക്ഷേ ഒരു 10-30 വർഷം മുമ്പ് വരെ കുട്ടികളിൽ അങ്ങനെ വളരെ സീരിയസ് ആയിട്ടുള്ള മാനസിക രോഗങ്ങളൊന്നും ഉണ്ടാവില്ല എന്നായിരുന്നു നമ്മുടെ ഒരു ധാരണ. കുട്ടികളിൽ ഒരു വിഷാദരോഗം അല്ലെങ്കിൽ ഡിപ്രഷൻ അങ്ങനെയൊന്നും ഉണ്ടാകാനുള്ള സാധ്യതയില്ല എന്നൊക്കെ ആയിരുന്നു നമ്മുടെ പഴയ ധാരണ. പക്ഷേ ആ ധാരണകളൊക്കെ ഇപ്പോൾ നമ്മൾ ഒരുപാട് മാറ്റിമറിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ വളരെ സീരിയസ് ആയ രോഗങ്ങളായ ഉന്മാദ രോഗം പോലും കുട്ടികളിൽ ഉണ്ടാവാറുണ്ട്. പക്ഷേ അതൊക്കെ വളരെ അപൂർവമാണ്. പക്ഷേ ഈ ആത്മഹത്യാ പ്രവണത എന്ന് പറയുന്നത് ഇപ്പോൾ ലോകമെമ്പാടും നമ്മളെല്ലാവരും ചർച്ച ചെയ്യുന്ന, എല്ലാ മാതാപിതാക്കളെയും ഒരുപാട് ആശങ്കകളിലാക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ്. അത്തരം കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ കുട്ടികളുടെ ജീവിതത്തിൽ നമ്മൾ എങ്ങനെയാണ് ഇടപെടുക? അവരുടെ പ്രശ്നങ്ങളിൽ നമ്മൾ എങ്ങനെയാണ് അവർ പങ്കാളികളാവുക? അവരെങ്ങനെയാണ് നമ്മളെ കൊണ്ട് നമ്മളോട് തുറന്നു പറയാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കുക? അത്തരം കാര്യങ്ങളാണ് നമുക്ക് സ്കൂളിൽ നമുക്ക് ചർച്ച ചെയ്യേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. You're watching Planet Search with MS. Planet Search with MS ന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത്തവണ ഒരു സവിശേഷമായ, ശരിക്കും സവിശേഷമായ ഒരു വീഡിയോയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഒരു വീഡിയോ എന്ന് പറയാനാവില്ല, ഒരു സീരീസ് ഇവിടെ തുടങ്ങുകയാണ്. ആരോഗ്യ സംബന്ധമായ കാര്യം, കുട്ടികളുമായിട്ടുള്ള കുട്ടികളുടെ മാനസിക ആരോഗ്യം, അത് എങ്ങനെ പരിപോഷിപ്പിക്കാം എന്നുള്ളത് കഴിഞ്ഞ 30 വർഷമായി ആ ഫീൽഡിൽ സ്പെഷ്യലൈസ് ചെയ്യുന്ന ഡോക്ടർ മിർസയാണ് നമ്മോടൊപ്പം ഉള്ളത്. അപ്പോൾ ഡോക്ടർ മിർസയോട് എന്തൊക്കെയാണ് ഈ സീരീസിൽ ഉൾപ്പെടുത്താൻ പോകുന്നത് എന്ന് നമുക്ക് ചോദിക്കാം. ഡോക്ടർ മിർസ. ഡോക്ടർ കെ എ മിർസ കഴിഞ്ഞ 30 വർഷമായി കുട്ടികളുടെയും യുവാക്കളുടെയും മാനസികാരോഗ്യ രംഗത്ത് സ്പെഷ്യലിസ്റ്റായി പ്രവർത്തിക്കുന്നു. ബ്രിട്ടനിലും അയർലൻഡിലും ഇന്ത്യയിലും കാനഡയിലും പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളിലും ആശുപത്രികളിലും ജോലി ചെയ്തു. ബ്രിട്ടനിലെ കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി, കിങ്സ് കോളേജ് തുടങ്ങിയ പ്രമുഖ യൂണിവേഴ്സിറ്റികളിലും അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഹാർട്ട്ഫോർഷെയർ NHS ട്രസ്റ്റിൽ കൺസൾട്ടൻ്റായി ജോലി ചെയ്യുന്നു. കുട്ടികളുടെയും യുവാക്കളുടെയും മാനസികാരോഗ്യ രംഗത്ത് ഡോക്ടർ മിർസയുടെ ഗവേഷണം തുടരുകയാണ്. ഇത്തരമൊരു സീരീസിലേക്ക് എന്നെ ക്ഷണിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വിഷയമാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. സാധാരണ നമ്മൾ കുട്ടിക്കാലത്തെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും മധുരോധരമായ ചില സ്മരണകളാണ് നമുക്കുള്ളത്. കുട്ടികൾ ദൈവത്തിൻ്റെ വരദാനമാണെന്നാണ് നമ്മൾ സാധാരണ പറയാറുള്ളത്. പക്ഷേ ഇതേ കുട്ടികൾ തന്നെ പലതരത്തിലുള്ള ആശങ്കകളും ആകുലതകളും വിഹ്വലതകളും ഒക്കെ കടന്നു പോകുന്നത് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കുട്ടികളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനും അവരുടെ മനസ്സിനെക്കുറിച്ചും അവരുടെ തലച്ചോറിനെക്കുറിച്ചുള്ള അറിവുകൾ നമുക്ക് പങ്കുവെക്കാനുള്ള ഒരു അവസരമായാണ് ഞാനിതിനെ കാണുന്നത്. നമ്മൾ പരസ്പരമുള്ള അറിവുകൾ പങ്കുവയ്ക്കാനുള്ള ഒരു വേദിയാണ്. ഞാൻ കൈകാര്യം ചെയ്യുന്ന ശാസ്ത്രശാഖയിൽ ഇപ്പോഴും ഒരുപാട് അറിവുകളുടെ പരിമിതികളുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ അറിവുകളും അറിവില്ലായ്മകളും നമുക്കിവിടെ പങ്കുവയ്ക്കാം. അപ്പോൾ ഞാൻ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ തലച്ചോറിൻ്റെ വളർച്ചയെക്കുറിച്ചും അതിൻ്റെ വികസനത്തെക്കുറിച്ചുമുള്ള ആ ഒരു ഫീൽഡിൽ കഴിഞ്ഞ 20 വർഷമായി വളരെ ശക്തമായ ഒരു കുതിച്ചുചാട്ടം ശാസ്ത്രത്തിൻ്റെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. അത്തരൊരു രീതിയിലാണ് ഞാൻ പഠന ഗവേഷണങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരൊരു കാര്യത്തിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറയേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് തോന്നുന്നു. അതോടൊപ്പം നമ്മുടെ കുട്ടികളിൽ എങ്ങനെയാണ് അവരെ വളർന്നു വലുതാകാനും മൂല്യബോധമുള്ള കുട്ടികളായി, ജനാധിപത്യ ബോധമുള്ള കുട്ടികളായി എങ്ങനെയാണ് നമ്മളെ വളർത്തിയെടുക്കുക, അവരുടെ കഴിവുകൾ എങ്ങനെയാണ് വികസിപ്പിക്കുക, അവരുടെ പഠനം നമുക്ക് എങ്ങനെ അവരെ സഹായിക്കാൻ കഴിയും, ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ പരമ്പരയിലൂടെ പങ്കുവയ്ക്കാമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം കുട്ടികളിൽ ഉണ്ടാകുന്ന സാധാരണഗതിയിലുള്ള മാനസികമായ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചും അവരുടെ രോഗപ്രശ്നങ്ങളെക്കുറിച്ചും നമുക്ക് സംസാരിക്കാം. കാരണം അതിനെക്കുറിച്ച് നമുക്കൊരു ചെറിയ അറിവിൻ്റെ ആവശ്യമുണ്ട്. കുട്ടികളുണ്ടാകുന്ന മറ്റ് ബുദ്ധിമുട്ടുകൾ, കൗമാരപ്രായത്തിലുണ്ടാകുന്ന മറ്റ് പ്രവണതകൾ, ആൾക്കഹോളിൻ്റെയും മദ്യത്തിൻ്റെയും മയക്കുമരുന്നുകളുടെയും ആസക്തികൾ, കുറ്റകൃത്യങ്ങളിലേക്ക് വഴിവിട്ടു പോകുന്ന കൗമാരങ്ങളുടെ പ്രശ്നങ്ങൾ, അതിനെക്കുറിച്ചൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. ഇത് ഒരു ചെറിയ നമുക്ക് അറിവുകൾ പങ്കുവയ്ക്കാനുള്ളൊരു വേദിയാണ്.
എന്ത് തോന്നുന്നു സുരേഷ്? അത് മതിയാ? അപ്പൊ അതിൽ എനിക്ക് ഞാനിപ്പോ ആലോചിക്കുമ്പോൾ ഒരു സാധാരണ മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ഒരു മാനസിക പ്രശ്നം എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ ചിന്തിക്കുന്നത് ഓ മാനസിക പ്രശ്നം അതൊരു ഒരു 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 മെച്ചറായിട്ടുള്ള ഒരു പ്രായപൂർത്തിയായ ആളിൻ്റെ ഒരു പ്രശ്നമായിട്ടാണ്. കുട്ടികൾക്ക് മാനസിക പ്രശ്നമോ എന്നുള്ളൊരു ചോദ്യം വരാറുണ്ട്. അപ്പോൾ അതിലൂടെ അതിന് നമുക്ക് ഇതിൽ ചർച്ചയ്ക്ക് കൊണ്ടുവരാം എന്ന് തോന്നുന്നു. പിന്നെ മറ്റൊരു കാര്യമുള്ളത് ഈ കുട്ടികളുടെ ഇടയിൽ വരുന്ന ആത്മഹത്യാ പ്രവണത, അത് മറ്റൊരു സീരിയസ് പ്രശ്നമാണ്. അതിനെക്കുറിച്ചും നമുക്ക് സംസാരിക്കാം എന്ന് തോന്നുന്നു. അതിനെക്കുറിച്ച് എന്തു പറയുന്നു? തീർച്ചയായും തീർച്ചയായും വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യം തന്നെയാണ്. കാരണം നമുക്ക് ഒരു പക്ഷേ ഒരു 10-30 വർഷം മുമ്പ് വരെ കുട്ടികളിൽ അങ്ങനെ വളരെ സീരിയസ് ആയിട്ടുള്ള മാനസിക രോഗങ്ങളൊന്നും ഉണ്ടാവില്ല എന്നായിരുന്നു നമ്മുടെ ഒരു ധാരണ. കുട്ടികളിൽ ഒരു വിഷാദ രോഗം അല്ലെങ്കിൽ ഡിപ്രഷൻ അങ്ങനെയൊന്നും ഉണ്ടാകാനുള്ള സാധ്യതയില്ലെന്നൊക്കെ ആയിരുന്നു നമ്മുടെ പഴയ ധാരണ. പക്ഷേ ആ ധാരണകളൊക്കെ ഇപ്പം നമ്മൾ ഒരുപാട് മാറ്റിമറിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ വളരെ സീരിയസ് ആയ രോഗങ്ങളായ ഉന്മാദ രോഗം പോലും കുട്ടികളിൽ ഉണ്ടാവാറുണ്ട്. പക്ഷേ അതൊക്കെ വളരെ അപൂർവമാണ്. കാരണം ഒരു 17-18 വയസ്സ് തുടങ്ങുമ്പോഴാണ് അത്തരം വലിയ രോഗങ്ങൾ ഏറ്റവും പ്രധാനമായിട്ട് വരാറുള്ളത്. പക്ഷെ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കേണ്ടത് നമുക്ക് അത്യാവശ്യമാണ്. പക്ഷേ ഈ ആത്മഹത്യാ പ്രവണത എന്ന് പറയുന്നത് ഇപ്പോൾ ലോകമെമ്പാടും നമ്മളെല്ലാവരും ചർച്ച ചെയ്യുന്ന എല്ലാ മാതാപിതാക്കളെയും ഒരുപാട് ആശങ്കകളിലാക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ്. അത്തരം കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ കുട്ടികളുടെ ജീവിതത്തിൽ നമ്മൾ എങ്ങനെയാണ് ഇടപെടുക? അവരുടെ പ്രശ്നങ്ങളിൽ നമ്മൾ എങ്ങനെയാണ് അവർ പങ്കാളികളാവുക? അവരെങ്ങനെയാണ് നമ്മളെ കൊണ്ട് നമ്മളോട് തുറന്നു പറയാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കുക? അത്തരം കാര്യങ്ങളാണ് നമുക്ക് സ്കൂളിൽ നമുക്ക് ചർച്ച ചെയ്യേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. അതെ, ഏതായാലും നമ്മളിപ്പോൾ സംസാരിച്ച് തുടങ്ങുകയാണ്. അപ്പോൾ ഇതിങ്ങനെ സംസാരിച്ച് പോകുമ്പോൾ തീർച്ചയായിട്ടും ഈ വായനക്കാർക്ക് ചോദ്യങ്ങൾ കാണും. ഇപ്പോൾ ഒരാൾക്ക് ഒരു ചോദ്യം ഉണ്ടെങ്കിൽ തീർച്ചയായും ഈ നമ്മളിടുന്ന വീഡിയോയുടെ താഴെ എഴുതാം. അതല്ല പ്രൈവറ്റായിട്ടാണ് ഇമെയിൽ അയക്കേണ്ടതെങ്കിൽ അതിന് ഇമെയിൽ അവിടെ ഉണ്ടാവും, ആ ഇമെയിലിലേക്ക് അയക്കുക. പബ്ലിക്കായിട്ടാണെങ്കിൽ തീർച്ചയായിട്ടും ഏത് വീഡിയോയുടെ താഴെയും എഴുതുന്ന കമൻറ്റ് ഞങ്ങൾ ശ്രദ്ധിക്കും. അതനുസരിച്ച് ഡോക്ടർ മിർസ അതിനെപ്പറ്റി മറുപടിയും പറയുന്നതായിരിക്കും. തീർച്ചയായും അത് നമുക്ക് ഒരു പൊതുവായ അറിവ് എന്നുള്ള നിലയ്ക്കാണ് ഞാനിതിനെക്കുറിച്ച് ഉദ്ദേശിക്കുന്നത്. ഏതെങ്കിലും ഒരു കുട്ടിക്കുള്ള ഒരു സ്പെസിഫിക് ആയിട്ടൊരു കുട്ടിക്ക് വേണ്ട ചികിത്സയെക്കുറിച്ചാണെങ്കിൽ പറയാൻ നമുക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ പൊതുവായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ തീർച്ചയായിട്ടും എനിക്ക് താല്പര്യമുണ്ട്. നിങ്ങളെ മനസ്സിൽ നിങ്ങൾ ആശങ്കാകുലരാക്കുന്ന പ്രശ്നങ്ങൾ നിങ്ങൾ പങ്കുവയ്ക്കാൻ തീർച്ചയായിട്ടും ശ്രമിക്കുക. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു പൊതുവായ വിവരങ്ങൾ തരാൻ പറ്റും. അതോടൊപ്പം എവിടെ നിന്നാണ് നിങ്ങൾക്ക് അതിന് വേണ്ട ഒരു സഹായം തേടുക എന്നതിനെക്കുറിച്ചും നമുക്ക് പറയാൻ പറ്റും. പക്ഷേ ഒരു ചികിത്സാ രീതിയിലേക്ക് എനിക്ക് നേരിട്ട് ഇടപെടാൻ പറ്റില്ല എന്നുള്ള കാര്യം കൂടെ വ്യക്തമാക്കുന്നു. പിന്നെ ഈ നേരത്തെ സംസാരിച്ച ഒരു ഇൻട്രൊഡക്ഷനിൽ ഈ കലയും ജീവിതവുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ അതും കൂടി ഒന്ന് ബ്രീഫായിട്ട് പറഞ്ഞാൽ. തീർച്ചയായും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പോൾ കലയും ശാസ്ത്രവും തമ്മിലുള്ള അതിർവരമ്പുകൾ വ്യക്തമായിട്ട് വേർതിരിക്കാനാവാൻ പറ്റാത്ത ഒരു കർമ്മമണ്ഡലമാണ് ഈ സൈക്യാട്രി എന്ന് പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ ശാസ്ത്രത്തിൻ്റെ വളർച്ച ഇപ്പോഴും പൂർണ്ണമായിട്ട് മാറാതിരിക്കുമ്പോൾ നമുക്ക് കലയുടെയും സാഹിത്യത്തിൻ്റെയും ഒക്കെ ഒരുപാട് ആവശ്യം വരാറുണ്ട്. പലപ്പോഴും എൻ്റെ ശാസ്ത്രം എൻ്റെ മുമ്പിൽ പകച്ചു നിൽക്കാറാകുമ്പോൾ എനിക്ക് സഹായമായിട്ട് എത്തുന്നത് കലയും സാഹിത്യവും ഒക്കെയാണ്. അപ്പോൾ അതിന് കലയും സാഹിത്യവും സംഗീതവും ഒക്കെ നമ്മുടെ ചികിത്സയുടെ ഭാഗമാക്കി മാറ്റാൻ പറ്റുമെന്ന് തന്നെയാണ് എൻ്റെ പൂർണ്ണമായ വിശ്വാസം. അതോടൊപ്പം നമ്മുടെ വിശ്വാസങ്ങളും അത് വളരെ പ്രധാനമായിട്ടൊരു പങ്ക് വഹിക്കുന്നു. അത്തരം കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം. നമ്മൾ ഈ ചർച്ച ഒരു വഴിക്കുള്ള ചർച്ച അങ്ങോട്ട് പറയുന്നത് അല്ല, തീർച്ചയായും നമ്മൾ കേൾക്കാനും തയ്യാറുള്ള രീതിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആശയം കൈമാറുന്ന രീതിക്കാണത് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ വീഡിയോയുടെ താഴെ അഭിപ്രായങ്ങൾ എഴുതാം, സംശയങ്ങൾ ചോദിക്കാം, അതിനുള്ള മറുപടികൾ കിട്ടും. ഒപ്പം ഞങ്ങൾക്ക് വേണമെങ്കിൽ തീർച്ചയായും നല്ല ഇമെയിൽ ഐ ഡി ഉണ്ടാവും. പ്രൈവറ്റായിട്ട് ഇമെയിൽ അയക്കണമെന്നുണ്ടെങ്കിൽ അതിനും ആളിൻ്റെ പേര് പറയാതെയോ ചോദ്യങ്ങൾക്ക് മറുപടി പറയാനും പറ്റും. അപ്പോൾ വളരെ ഉപകാരപ്രദമായ ഇപ്പോൾ എൻ്റെ വ്യക്തിപരമായ ഒരു അനുഭവമാണെങ്കിൽ ഇപ്പോൾ ഞങ്ങൾ തമ്മിലുള്ള പരിചയം ഈ എഴുത്തിലൂടെ ഉള്ളതാണ്.
ഞങ്ങൾ കലാകൗമുദി വാരികയിൽ രണ്ടുപേരും എഴുതുമായിരുന്നു. അപ്പോൾ കലാകൗമുദിയിലൂടെയാണ് ഞങ്ങളുടെ ബന്ധം തുടങ്ങുന്നത്. അപ്പോൾ ഈ ഒരു പിന്നെ ഡോക്ടർ മിർസ നടത്തിയിരുന്ന സമീക്ഷ എന്നുള്ള ഒരു മാസിക നടത്തിയിരുന്നു. ആ മാസിക തന്നെ വളരെ ചുരുങ്ങിയ കാലം കൊണ്ട്, ഏകദേശം ഒരു വർഷത്തിന് മുകളിൽ അത് പബ്ലിഷ് ചെയ്തു. അപ്പോൾ ആ കാലം കൊണ്ട് തന്നെ അത് ഒരു പ്രത്യേക തരം ഒരു ഒരു സ്ഥാനം സാഹിത്യ മണ്ഡലത്തിൽ അതിന് കരസ്ഥമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വൈഡറായിട്ടുള്ള ഒരു പെർസ്പെക്റ്റീവ് ഉള്ള ഒരു മനഃശാസ്ത്ര കുട്ടികളുടെ മനഃശാസ്ത്ര വിദഗ്ധനാണ് ഡോക്ടർ മിർസ. അപ്പോൾ നമുക്ക് മിർസയോട് വളരെ വിശദമായി സംസാരിക്കാം. നമുക്ക് മിർസയുടെ വാക്കുകൾ കേൾക്കാം ഈ പുതിയ പരമ്പരയിലൂടെ.